ഒരുപാട് പേരെ അലട്ടുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് മുടി കൊഴിച്ചിൽ, താരൻ, മുടി പൊട്ടിപ്പോകുന്നു, മുടിക്ക് ഉള്ളുകുറവ് അല്ലേ. ഇതിന് പ്രത്യേകിച്ച് പ്രായപരിധിയോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. എന്നാൽ ഇത് മാറ്റിയെടുക്കാൻ എന്താണ് നമുക്ക് പറമ്പിലൊക്കെ ഉണ്ടാകുന്ന കാര്യങ്ങൾ വെച്ച് ചെയ്യാമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഒരു ഹോം മെയ്ഡ് ടിപ്പും ആയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. ഉറപ്പ് തരുവാണ് നിങ്ങളാരും ഇതുവരെ കാണാത്ത ഒരു അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ്. വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കാര്യമാണ് പപ്പായയുടെ ലീഫ് അല്ലേ. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇതുപോലെ ഒരു മിറാക്കിൾ ആയിട്ടുള്ള ഒരു പാക്ക് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. പാക്ക് എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു വാട്ടറാണ് ഹെയർ ഗ്രോത്ത് ബൂസ്റ്റർ വാട്ടർ എന്നൊക്കെ നമുക്കിതിനെ വിളിക്കാൻ പറ്റും. അതിന് ഞാൻ ഇവിടെ എടുക്കാൻ പോകുന്നത് നമ്മുടെ പപ്പായയുടെ തളിരിലയാണ് കേട്ടോ. ഒരുപാട് മൂത്ത ഇല എടുക്കരുത്, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ തളിരില തീർച്ചയായിട്ടും എടുക്കാം. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരുപോലെ തന്നെ എഫക്റ്റീവാണ്, സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എസ്പെഷ്യലി ഒരു സമ്മർ സീസണിൽ സ്പ്ലിറ്റ് എൻഡ്സ് ഒരുപാട് കൂടുന്നു, ഹെയർ ബ്രേക്കേജസ് വരുന്നു, മുടി കാണാനൊട്ടും ഭംഗിയില്ല, ഹെൽത്തി അല്ല എന്നൊക്കെ കംപ്ലയിൻ ചെയ്യുന്ന ആളുകൾക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു കാര്യം എനിക്ക് റീസെൻ്റ് ആയിട്ട് ഷെയർ ചെയ്തത് അച്ഛനാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്, പണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, വളരെ നല്ലതാണ്. അപ്പോൾ ഈ പപ്പായയുടെ ലീഫിനെ പറ്റി വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട് അറിയാലോ. നമുക്ക് ഡെങ്കു ഫീവറൊക്കെ വരുമ്പോൾ അത് അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ വളരെ ട്രീറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് പപ്പായയുടെ ഇല വെച്ചിട്ടുള്ള ജ്യൂസൊക്കെ കുടിക്കുക. അതായത് നമ്മളെ ബ്ലഡിലെ കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത്. അപ്പോൾ അതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് അറിയുന്ന കാര്യമാണ്. പക്ഷേ ഹെയർ ഗ്രോത്തിന് ഇതുപോലെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഞാൻ കണ്ടോ ഇതുപോലെ തളിരില ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതെടുക്കുക. നമ്മൾ ഓരോരുത്തരെയും ഹെയർ ലെങ്ത്തും ഹെയർ തിക്നെസ്സും അനുസരിച്ചിട്ട് നമുക്ക് എടുക്കാവുന്ന ഒരു കാര്യമാണ്. പപ്പായയുടെ ഇല ഒരുപാട്, അതായത് എന്ത് ഉപയോഗിക്കണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ പപ്പായയുടെ ചെടിയുണ്ട്, അതെങ്ങനെയാണ് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാമെന്നൊക്കെ ചോദിക്കുന്നവർക്കുള്ളൊരു ആൻസറോടെയാണ് ഇത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഇന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ് നിങ്ങളിലേക്ക് എത്തിക്കുവാണ്. അപ്പോൾ താരനും മുടി കൊഴിച്ചിലും കൊണ്ട് സഹിക്കാൻ വയ്യ, മുടി കൊഴിഞ്ഞ് ഇനി തീരാൻ ബാക്കിയില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ ഒരു മെത്തേഡ് ഇതുപോലെ തന്നെ ഫോളോ ചെയ്യണേ. നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് എടുത്തോളൂ കേട്ടോ. കാര്യം ഇതിൽ പൊടിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി നമ്മൾ എടുക്കാം. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, കാര്യം ഇത് ഒരുമിച്ച് അടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന കാര്യം ഒരു രണ്ട് ദിവസം വരെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അതിന് കൂടുതൽ നിങ്ങൾ ഉപയോഗിക്കരുത്, കാര്യം ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ കേടാവാനുള്ള സാധ്യത കൂടുതലാണ്. റെഗുലർ ബേസിസിൽ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയും ചെയ്തോളും. കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച ചെയ്താൽ നല്ല ഡിഫറൻസ് കിട്ടും. ഇനി ചെറിയ ഹെയർ ഫോളും ചെറിയ ഡാൻഡ്രഫും ഒക്കെ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് വെച്ച് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ പ്രിഫറൻസ് ആണ്, കാര്യം നമ്മൾ ഓരോരുത്തരെയും ഹെയർ ഗ്രോത്ത് ഇഷ്യൂസൊക്കെ ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ടൈം ടേബിൾ നിങ്ങൾക്കിത് ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നന്നായിട്ട് അത് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ലീഫൊന്നും വേണ്ട, അതിൻ്റെ ലീഫല്ല തണ്ടുണ്ടല്ലോ, തണ്ട് വേണ്ട, നമുക്ക് ലീഫ് മാത്രം എടുത്താൽ മതിയാകും. അപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, അതും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഒരു ഓൾട്ടർനേറ്റീവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത്രയും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുക്കാൻ പോകുന്നത് ചെമ്പരത്തി പൂവാണ്. എനിക്കിത് ഈസി ആയിട്ട് കിട്ടുന്നതുകൊണ്ട് ഞാനതിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഹിബിസ്കസ് പൗഡറോ അല്ലെങ്കിൽ നീം ലീവ്സോ എടുക്കാവുന്നതാണ്. ഇതിൽ രണ്ടിലും ഏതെടുത്താലും മതിയാകും, ഒരേ എഫക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കാര്യം നമ്മുടെ അല്ലൂസ് ഹെയർ ഓയിൽ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് അച്ഛൻ ഓടി നടന്ന് പറിച്ചു കൊണ്ടുവരുന്നതുണ്ട്. അപ്പോൾ ഞാനത് ഈ ഒരു പാക്കിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഒരുപാടൊന്നും എടുക്കുന്നില്ല കേട്ടോ, ഒരു മൂന്നില മാത്രമേ എടുക്കുന്നുള്ളൂ ഈ ഒരു റേഷ്യോയിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലിരുന്നിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. പിന്നെ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത് അച്ഛനാണ് കേട്ടോ. അച്ഛൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരും ഇതെങ്ങനെയാണ്, ഒന്നുമില്ല, ഈസി ആയിട്ട് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഇതള് മാത്രം ഞാൻ ഇതിലേക്ക് നുള്ളിയിടുന്നുണ്ട്. അതിന് ആ ഒരു ഗ്രീൻ കളറുണ്ടല്ലോ, അത് നമുക്ക് വേണ്ട, ഇതള് മാത്രം എടുത്താൽ മതിയാകും. അങ്ങനെ മൂന്നെണ്ണം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് അടിച്ചെടുക്കാൻ ഞാനൊരു അത്യാവശ്യം വലിയൊരു മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് നല്ല ഫെർമൻ്റ് ആയിട്ടുള്ള റൈസ് വാട്ടറാണ്, പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ അതാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതുണ്ട്, നിങ്ങൾക്ക് മാച്ച് ആണെങ്കിൽ മാത്രം അത് എടുക്കാം, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ അല്ലൂസിൻ്റെ ഹെയർ ഗ്രോത്ത് ബൂസ്റ്റർ പൗഡർ ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇതിലിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ, അതും നല്ല എഫക്റ്റീവാണ്. അപ്പോൾ
ഞാൻ ഏറ്റവും സിമ്പിളസ്റ്റ് മെത്തേഡാണ് കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അത് ആഡ് ചെയ്യാത്തത്. കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഡ് ചെയ്തോളൂ. ഇനി നന്നായിട്ട് ഞാനിത് അടിച്ചെടുത്ത് നന്നായിട്ട് ഒരു ഫൈൻ പേസ്റ്റായിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് നോക്കാം നമ്മൾ ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്, ഇതിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ആഡ് ചെയ്യാൻ പോകുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് തന്നെ പോയിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അടിച്ചെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം നമ്മളിത് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അരിച്ചെടുക്കുക എന്നുള്ളത്. കാര്യം നമ്മുടെ ആ ഒരു പപ്പായയുടെ ലീഫും ചെമ്പരത്തി പൂവും ഒക്കെ ചേർന്നതാണല്ലോ, അപ്പോൾ അതിൽ വല്ല ചണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് അരിച്ചെടുക്കുക എന്നുള്ളതാണ് അടുത്ത നമ്മുടെ ലക്ഷ്യം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഞാനത് അരിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളം നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യും. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നിങ്ങൾക്ക് വേറെ കോൾഡ് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് കോൾഡൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട. നിങ്ങൾക്ക് രാവിലെ ഒരു ഹെയർ പാക്കായിട്ട് അപ്ലൈ ചെയ്യാം. ഒന്നുമില്ല, നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ ഇത് മുടിയിലൊക്കെ തേച്ചു പിടിപ്പിച്ച് ഒരുപാട് നേരം വയ്ക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഹെയർ വാഷ് ഓഫ് ചെയ്യാം. വാഷ് ഓഫ് ചെയ്യുമ്പം പ്രത്യേകിച്ച് ഷാമ്പു കണ്ടീഷണർ ഒന്നും നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ ഞാനീ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്നത് നമുക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പാക്ക് ഇനിയും ലൂസാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കഞ്ഞിവെള്ളം ചേർത്തിട്ട് ലൂസാക്കാം. ഓൾറെഡി ഇതൊരു ലൂസ് കൺസിസ്റ്റൻസി ആണ്. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ താല്പര്യാനുസരണം ചെയ്യാം. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അല്ലൂസ് ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്ക് ഡൗട്ട്സ് ഉണ്ട്, അതൊന്ന് ഞാൻ ക്ലിയർ ചെയ്യട്ടെ. നമ്മൾ അല്ലൂസ് ഹെയർ ഓയിലിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ പിറകിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഓൾറെഡി 4 പ്രൊഡക്ട്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്രൊഡക്ട്സും വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അല്ലൂസ് ഹെയർ ഓയിൽ, അല്ലൂസ് പ്യുർ അലോവേര ജെൽ, അല്ലൂസ് സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ, പിന്നെ അല്ലൂസിൻ്റെ ഹെയർ ഗ്രോത്ത് ബൂസ്റ്റർ പൗഡർ. 4 അടിപൊളി റിവ്യൂസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർ ക്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ലീക്കേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അത് അഴിച്ച് ഉപയോഗിക്കുമ്പോൾ അത് അഴിച്ചെടുത്തിട്ട് ജസ്റ്റ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിത് 100 ml ബോട്ടിലാണേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് വേണമെങ്കിൽ മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ നന്നായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ, ഈസിയാണ്. നമ്മളെ പാക്കിൻ്റെ പ്രിപ്പറേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാക്ക് നിങ്ങൾക്കൊരു 5 ഒക്കെ കഴിഞ്ഞ് ഉപയോഗിക്കാം, അതും അല്ലെങ്കിൽ അപ്പോൾ തന്നെ എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു കളറും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് സൺലൈറ്റിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. പ്രോപ്പറായിട്ട് ഇതിന് ഈ ഒരു ഗ്രീൻ കളറാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു 5 ശേഷം നമുക്ക് ഇതുപോലെയാണ് ഇരിക്കുക. ഇനി അച്ഛൻ ഇവിടെ റെഡിയാണ്. അച്ഛനാണ് നിങ്ങൾക്ക് DIY കാണിച്ചിരുന്നത്. ഒന്നുമില്ല, നോർമലി അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ അപ്ലൈ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഓയിലി ഹെയർ ആണെങ്കിൽ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട, പാക്കിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ഡ്രൈ ഹെയർ കോമ്പിനേഷൻ ഹെയർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അച്ഛൻ ഒരു ഡീപ്പ് ഹെയർ കട്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്നത്. കംപ്ലീറ്റ് ആയിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡേയ്സൊക്കെ നിങ്ങൾ മറക്കാണ്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി, യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുകയാണ്.